നമ്മൾ വലിച്ചെറിയുന്ന കാർഡ്ബോർഡ് കൊണ്ട് അതിമനോഹരമായി നയനാനന്ദകരമായി നിർമ്മിതികൾ ചെയ്യുന്ന ഒരു പ്ലസ് വൺ കാരനെ നമുക്ക് പരിചയപ്പെടാം. കാഞ്ഞൂർ സ്വദേശി കൂടിയായ അക്ഷയ് ജോയാണ് ആ ചെറുപ്പക്കാരൻ. ചരിത്ര പ്രസിദ്ധമായ കാഞ്ഞൂർ ദേവാലയത്തെ കാർഡ്ബോർഡിൽ പുനരാവിഷ്കരിക്കുകയാണ് അക്ഷയ്. അക്ഷയ് അതിമനോഹരമായിരിക്കുന്നു അക്ഷയുടെ നിർമ്മിതി. അക്ഷയോട് ആദ്യമേ തന്നെ ചോദിച്ചോട്ടെ, എന്താണ് ഇതുപോലൊരു നിർമ്മിതിയിലേക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള കുറെ കാര്യങ്ങൾ അക്ഷയ് നിർമ്മിച്ചിട്ടുണ്ട് അല്ലേ, പഠിച്ച വിദ്യാലയങ്ങൾ അടക്കം നിർമ്മിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു നിർമ്മിതിയിലേക്ക് വരാനുള്ള സാഹചര്യം എന്താണെന്ന് പറയാമോ? ചില ഞാൻ യൂട്യൂബിൽ ചില വീഡിയോസും ഇതുപോലത്തെ കാണും, ഇങ്ങനെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ളത്. അപ്പോൾ ചെയ്യാൻ ശ്രമിക്കും, ചെയ്യാൻ തോന്നണം. അപ്പോൾ എനിക്കപ്പോൾ യൂട്യൂബിലുള്ളവള് തന്നെ ഉണ്ടാക്കാതെ പുറമേ ഉള്ളൂ എൻ്റെ പ്രധാനപ്പെട്ട ഐ ബിൽഡിങ്സ് അതുപോലത്തെ ഉണ്ടാക്കാൻ ശ്രമിക്കും. അതുപോലെ പറഞ്ഞു, കൊറോണ കാലത്താണ് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള വീഡിയോസ് കാണുകയും അത് ആവിഷ്കരിക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടായെന്നും പറഞ്ഞു അല്ലേ. കൊറോണ സമയം അപ്പോൾ ഈ സമയത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം നമുക്ക് സമയം വെറുതെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെയാണ് മുൻപ് അക്ഷയ് ചെയ്തത്? കൊറോണ ടൈമിൽ ഇത് മാത്രമേ ഞാൻ ചെയ്തുകൊണ്ടിരുന്നുള്ളൂ. അതിക്ക് മുന്നേ എനിക്ക് ക്രാഫ്റ്റ് വർക്കായിരുന്നു, ക്രാഫ്റ്റ് വർക്കിൽ നിന്ന് മാറി ഇതിലേക്കായി. അപ്പോൾ ഇതന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് തന്നെ പോകണം. ഇതല്ലാതെ മറ്റ് വേറെ എന്തെല്ലാം കാര്യങ്ങളാണ് കാർഡ്ബോർഡ് കൊണ്ട് അക്ഷയ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഇതല്ലാതെ എനിക്ക് ആകെ ഇതൊക്കെ മുമ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന എൻ്റെ സ്കൂളാണ്. ഞാൻ പഠിച്ച സ്കൂളെനിക്ക് ഉണ്ടാക്കാൻ നല്ല ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി. പിന്നെ ഞാൻ അതിക്കും മുമ്പ് പഠിച്ച സ്കൂളൊക്കെ നിർമ്മിച്ചു. അപ്പോൾ എൻ്റെ ഇടവേഗം തന്നെയായുള്ള കപ്പേളകളും അതുപോലെ എനിക്ക് അങ്ങനെ നിർമ്മിക്കാൻ തോന്നി ചെയ്തു. അക്ഷയനെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് ആരാണ്? കുടുംബം തന്നെയാണോ അതോ സുഹൃത്തുക്കളും? കുടുംബം തന്നെയാണ്. കുടുംബം തന്നെയാണ്. അക്ഷയുടെ പപ്പ ഇതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അക്ഷയ് വളരെ ചെറുപ്പമായിരുന്നു, അപ്പോൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അക്ഷയ്ക്ക് ഇങ്ങനെയാണ് ക്രാഫ്റ്റിനോട് ആദ്യം ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടിയാണല്ലോ അല്ലേ, അത് പഠിക്കുന്ന വിദ്യാലയം ഒന്ന് പറയാമോ? സെൻറ്റ് ജോസഫ് ചെങ്ങല്. ഏത് കോഴ്സാണ് പഠിക്കുന്നത്? കൊമേഴ്സ്. കൊമേഴ്സ്. അപ്പോൾ മുൻപ് പഠിച്ചുകൊണ്ടിരുന്നത് സെൻറ്റ് സെബാസ്റ്റ്യൻ. സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂൾ. അപ്പോൾ സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂൾ ഇതേപോലെ നമ്മൾ ഇതേപോലെ നിർമ്മിച്ചിട്ടുണ്ട്. അതെ. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും സംഭവങ്ങൾ നിർമ്മിക്കുമ്പോഴിന് മുമ്പ് ആ ചിത്രം ആ നിർമ്മിതികളുടെ ചിത്രം ഉണ്ടാവോ, അത് മനസ്സിലിട്ട് എങ്ങനെയാണ് അതിൻ്റെ നിർമ്മിതിയുടെ ഒരു ആദ്യം ചിത്രം എടുക്കും, ചിത്രം എടുക്കും, പിന്നീട് അത് മനസ്സിൽ കുറേ ആശയങ്ങൾ, അത് അതിൻ്റെ ഒരു മോഡൽ തന്നെ മനസ്സിൽ വരുത്തും ചെയ്യുന്നതന്നെ. അതിൻ്റെ കാൽക്കുലേഷൻ നടത്തും, ഇത്രയും അളവ് കൂട്ടിയാൽ എങ്ങനെയാണ് ശരിയാകും, അതൊക്കെ മനസ്സിലിടും ചെയ്യും. പിന്നെ പിന്നീട് തുടങ്ങും. അതിനുശേഷം പിന്നെ കയ്യിലിരിക്കുന്ന ചിത്രങ്ങളുടെ ഒന്നും ആവശ്യം വരാറില്ല? ഇല്ല ഇല്ല. പിന്നീട് മനസ്സിലുള്ള കാൽക്കുലേഷൻ അനുസരിച്ച് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്, മുന്നോട്ട് തന്നെ പോകും. ഈ കാഞ്ഞൂർ പള്ളി, അതി സുന്ദരമായ കാഞ്ഞൂർ പള്ളി, ഇത് നിർമ്മിക്കാനായിട്ട് അക്ഷയ് എത്ര ദിവസം എത്ര നാളുകൾ എടുത്ത് കാണും? രണ്ടര മാസം. രണ്ടര മാസം. അപ്പോൾ ഈ വളരെ അതിമനോഹരമായിട്ട് തന്നെയാണ് ഇതൊക്കെ രൂപകൽപ്പന ചെയ്യുന്നത്, ഓടും ഒക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇതിനുള്ള അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയുന്ന കാർഡ്ബോർഡ് മാത്രമാണോ അതോ ഇനിയും ഇത് ചെയ്യാനുള്ള ജോയിൻസുകളൊക്കെ എങ്ങനെയാണ്? ജോയിൻസ് എന്ന് പറയുമ്പോൾ പശ മാത്രം, അതിൽ കാർഡ്ബോർഡാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതിൽ കാർഡ്ബോർഡ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന പറയുമ്പോൾ ഫെവിക്കോൾ, ഗ്ലൂ സ്റ്റിക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണം. അല്ലാണ്ട് വേറെ അങ്ങനെ ഉപയോഗിക്കുന്നില്ല. കാർഡ്ബോർഡും ഫെവിക്കോളും പിന്നെ ഗ്ലൂ സ്റ്റിക്ക് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് പൂർത്തിയാക്കിയിരിക്കുന്നത്. രണ്ടര മാസം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എപ്പോഴാണ്, ഏതൊക്കെ സമയത്താണ് ഇത് വർക്ക് ചെയ്യുന്നത്? എടുക്കുന്ന സമയം ഏതൊക്കെ സമയത്താണ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്? ഫുൾ ടൈം ഉണ്ടെന്ന് പറയുന്നില്ല, 24 മണിക്കൂറിൽ ഒരു മിനിമം ഉണ്ട്. ഒരു 12 മണിക്കൂർ അല്ലെങ്കിൽ 14 മണിക്കൂർ എങ്കിലും ഇത് ചെലവഴിക്കണം. ഏതെങ്കിലും ഒരു ഭാഗം മനസ്സിൽ കണ്ട് അത് പൂർണ്ണമായിട്ടും തീർന്നിട്ടേ ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുള്ളൂ, അങ്ങനെയുണ്ടോ അത് പകുതി ചെയ്തു വെച്ചിട്ട് പോവാണോ, അങ്ങനെയാണ്? അല്ല, ഇത് ആദ്യം പയ്യെ പയ്യെ കാര്യങ്ങൾ, എന്താ പറയുക, ഒരു സൈഡ് തുടങ്ങി ആ സൈഡ് മൊത്തം തീരണവരെ തുടങ്ങും, അത് കഴിയണവരെ. അത് കഴിഞ്ഞിട്ടാണ് അതിന് പിന്നീട് മേളിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ മുൻപ് രണ്ട് സ്കൂളുകൾ ചെയ്തിരുന്നു,
അതേപോലെ കപ്പേള ചെയ്തിരുന്നു. ഇതൊക്കെ അക്ഷയ് അവർക്ക് കൊടുക്കും. കൊടുക്കുമ്പോൾ അവരുടെ പ്രതികരണം എന്താ? നല്ല സന്തോഷമാണ് അവർക്ക് ചെയ്തു കൊടുക്കണേന്. അതിനുപരി എനിക്കും സന്തോഷമാണ് അത് ചെയ്യണേ. ഒരു മാനസിക സന്തോഷം തന്നെയാണ് അതിൽ ഏറ്റവും വലുത് അല്ലേ. അക്ഷയുടെ മനസ്സിൽ ഇനി എന്ത് ചെയ്യണമെന്നാ ഏറ്റവും മനസ്സിലുള്ള ഒരു ആഗ്രഹം? ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിനും പാട് കൂടിയത്, എനിക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ എനിക്കിഷ്ടം. അപ്പോൾ പാട് കൂടിയതെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ ഇവിടുത്തെ എയർപോർട്ട് അത് നിർമ്മിക്കാമെന്ന് തോന്നുന്നുണ്ട്, നിർമ്മിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് പക്ഷേ അത് ഇപ്പോൾ തുടങ്ങുന്നില്ല. അത് ചിലപ്പോൾ ഞങ്ങളുടെ ക്ലാസ് ടൈമിൽ ഞാൻ അതൊന്നും ചെയ്യാറില്ല. ഒക്കെ ക്ലാസ് കഴിഞ്ഞിട്ട് വെക്കേഷൻ ടൈമിൽ മാത്രമാണ്, ആ സമയത്തേക്ക് ടൈം കിട്ടാറുള്ളൂ. അപ്പോൾ അതാണ് ചെയ്യണം. അക്ഷയുടെ കൂട്ടുകാർക്കൊക്കെ അറിയാവോ ഇങ്ങനെ ഇതേപോലെ വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയാവോ? അറിയാം. അവരിവിടെ വന്ന മുൻ അക്ഷയുടെ നിർമ്മിതികൾ എന്തെങ്കിലും വാങ്ങിയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രോത്സാഹനമൊക്കെ ഉണ്ടോ? അവര് പ്രോത്സാഹനമൊക്കെ ഉണ്ട് നല്ലോണം. അതെയോ? കോമ്പറ്റീഷനിലൊക്കെ എങ്ങനെ പങ്കെടുക്കാറുണ്ടോ? കോമ്പറ്റീഷനിൽ പങ്കെടുക്കാറുണ്ട്. ഇതുപോലത്തെ കോമ്പറ്റീഷൻസ് ഇല്ല. സ്കൂൾ തലത്തിൽ ഇതുപോലുള്ള കോമ്പറ്റീഷൻസ് ഇല്ല. ക്രാഫ്റ്റ് അതുപോലുള്ള സംഭവങ്ങളാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിലൊക്കെ പങ്കെടുത്തിട്ട് എങ്ങനെയാണ് മത്സരത്തിന്റെ സമ്മാനം വാങ്ങുക ആ രീതിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടോ? എത്തിയിട്ടുണ്ട്. ഏതൊക്കെ തലം വരെയാണ്? ഡിസ്ട്രിക്ട് ലെവലൊക്കെ വരെ എത്തിയുണ്ട്. അതെ. മറ്റേ ഏതാണ് ക്രാഫ്റ്റ്? ക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ക്രാഫ്റ്റ് അല്ല, വെജിറ്റബിൾ പ്രിന്റിംഗ് ആയിരുന്നു. അപ്പോൾ അതിലായിരുന്നു ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ട്. ആദ്യം എനിക്ക് ചെറുപ്പത്തിൽ 5-ാം ക്ലാസ്സിൽ 6-ാം ക്ലാസ്സിൽ അതിൽ ഗുരു എന്ന് പറയുന്നത് എൻ്റെ ഒപ്പം തന്നെയാണ്. ആൾ തന്നെ എനിക്ക് പഠിപ്പിച്ചിരുന്നേ. അപ്പോൾ എനിക്ക് അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ക്രാഫ്റ്റിലേക്ക് ഞാൻ നീങ്ങിയത്. പിന്നീടാണ് ഇതിലേക്ക് ഇങ്ങോട്ട് നീങ്ങി. ഇത്തരം ഒരു ശില്പ നിർമ്മിതിയിലേക്ക് അല്ലെങ്കിൽ ഒരു കെട്ടിട നിർമ്മിതിയിലേക്കൊക്കെ വരാനുണ്ടായ ഒരു സാഹചര്യം അത് എങ്ങനെയാണ് പഠിച്ചെടുത്തത്? നമുക്കൊരു മോഡൽ വേണമല്ലോ. പഠിച്ചെടുത്തതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അപ്പച്ചൻ തന്നെയായിരുന്നു എനിക്ക് ഇൻസ്പിറേഷൻ ആയിരുന്നു. അപ്പം ചെയ്യുന്നതുകൊണ്ട് തന്നെ പഠിച്ചത്. പിന്നെ എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വിഷയമായിട്ടുണ്ട്. കാൽക്കുലേഷൻ രീതിയിൽ ഞാൻ ചെയ്യാറ്, കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യും. പിന്നെ എനിക്ക് ഇത് ചെറുതിൽ നിന്ന് തുടങ്ങിയിട്ട് ഞാൻ വന്നത്. ആദ്യം കൈ വഴങ്ങിയൊക്കെ എടുത്ത് ഞാൻ ആദ്യമേ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കൈ വഴക്കത്തിന് പ്രശ്നം ഉണ്ടായില്ല. പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ചെടുത്തു, പിന്നെ വലുതിലേക്ക് കടന്നുകൊണ്ടിരുന്നു. കൊറോണ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കെട്ടകാലമാണെന്ന് പറയാമെങ്കിലും ലഭ്യമായ സാഹചര്യത്തെയും സമയത്തെയും അതിവിദഗ്ധമായി ഉപയോഗിച്ച് അതിമനോഹരമായ നിർമ്മിതികൾ ചെയ്ത നിർമ്മിതിയുടെ രാജകുമാരൻ തന്നെയാണ് അക്ഷയ്. അക്ഷയ്ക്ക് പുതിയ നിർമ്മിതികൾ ഇതേപോലെ ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ഹൃദ്യമായി ആശംസിക്കുന്നു.